ഗൈസ് വെൽക്കം ബാക്ക് ടു വീഡിയോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് വെരിക്കെട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് മേലെ നമ്മളൊരു പുതിയ സുപ്ര എടുക്കാൻ പോവുകയാണ്. നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് സുപ്ര എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് അതിന് വേണ്ടി നമ്മളെ ബൈക്കിൽ നമുക്ക് കയറാം. നമുക്ക് ബൈക്കിൽ കയറിയിട്ടുണ്ട്. നമ്മളെ സ്പ്ലെൻഡർ അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഗൈസ്. നമ്മളെ വണ്ടി എടുത്ത് നേരെ നമുക്ക് നമ്മളെ ഷോറൂമിലേക്ക് വിടാം ഗൈസ്. അങ്ങനെ നമ്മളെ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. നേരെ ഷോറൂമിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ സ്റ്റോറൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഷോറൂമിലെത്തിയതാ ഗൈസ്. ഇതാണ് നമ്മളെ ഷോറൂം ഗൈസ്. ഇവിടെ ഈ കാർ ഇതിൻ്റെ പേരൊന്നും എക്സെൻഡർ അങ്ങനെ എന്തോ ഒരു കാറാണ്. RG ഗൈസ് കണ്ട ഞാൻ ഇതിലൊന്ന് കയറി തരാം ഗൈസ്. ഓൾലീസ് ഗൈസ് ഗൈസ് നമ്മൾ ഇതെല്ലാം എടുക്കാൻ വന്നത് ഗൈസ് കണ്ടോ സീന് വണ്ടിയാണ്. നമുക്കൊരു ദിവസം എടുക്കണം ഗൈസ്. പിന്നെ നമ്മളെ സ്വന്തം സൂപ്പർ ഉണ്ട്. നമ്മളെ ചോപ്പാണ് എടുക്കുന്നത് ഗൈസ്. ഇതെല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ കിട്ടില്ല ഷോറൂമാണ്. പിന്നെ നമ്മൾ മസ്താങ്ക് എടുക്കും ഗൈസ് ഒരു ദിവസം ഗൈസ്. ഇന്ന് നമ്മൾ ഒരു വണ്ടിയാണ് എടുക്കുന്നത് ഗൈസ്. നമുക്ക് മസ്താങ്ക് അടുത്ത വീട്ടിൽ നമ്മൾ മസ്താങ്ങിലേക്ക് എടുക്കുന്നത് ഗൈസ്. പിന്നെ നമ്മൾ വിറ്റ്നസ് ഉണ്ട് ഗൈസ്. ഫെറാറി ഗൈസ്. ഫെറാറി ഉണ്ട് ഗൈസ്. ഇതിലൊന്ന് കയറി വെക്കാം. ഫെറാറിൻ്റെ ഒരു ലുക്ക് ഗൈസ്. ഇതെല്ലാം എടുക്കാൻ പുതിയുന്നുണ്ട് ഗൈസ്. നമ്മൾ ഒരു ദിവസം എടുക്കും ഗൈസ്. ഇത് നമുക്ക് നേരെ നമ്മളെ സുപ്ര കയറാം. സുപ്ര സീനല്ല ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ സുപ്ര. ഗൈസ് ഇതാണ് നമ്മളെ സുപ്ര ഗൈസ്. ഇതിനും കൊണ്ട് നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് തന്നെ ഡോറടിക്കട്ടെ വേണ്ട ഗൈസ്. അങ്ങനെ തന്നെ ആക്കട്ടെ. ഇതാണ് നമ്മുടെ സുപ്രേൻ്റെ സീറ്റിൻ്റെ ഉള്ളെല്ലാം കണ്ടോ ഗൈസ്. ഇതാണ് സീറ്റിൻ്റെ ഉള്ള ഗൈസ്. ടോപ്പ് തന്നെയാണ്. പിന്നെ ഹാൻഡിൽ ടോപ്പ് തന്നെയാണ് ഗൈസ്. ഡോറ് ഒരു സീന് ഡോർ തന്നെയാണ് ഗൈസ്. നമ്മളെ റിയൽ സുപ്ര തന്നെയാണ് ഗൈസ്. ഡോർ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓൾ ഈസ് സ്മൂത്ത്. അപ്പോൾ ഗൈസ് നമുക്ക് മസ്താങ് എടുക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് 3000 ലൈക്ക് തരണം ഗൈസ്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. 3000 ലൈക്ക് കിട്ടിയാൽ നമ്മൾ മസ്താങ് ഉറപ്പായിട്ട് എടുക്കും ഗൈസ്. പിന്നെ നിങ്ങൾ പറയുന്ന ഗെയിം എനിക്ക് കളിക്കാൻ താല്പര്യമുണ്ട് ഗൈസ്. നിങ്ങൾ ഓരോരോ ഗെയിം പറഞ്ഞാൽ ഞാനത് കളിക്കുന്നതായിരിക്കും ഗൈസ്. മസ്താങ് എടുക്കേണ്ടവർ കമൻറ്റും ചെയ്യണം, 3000 ലൈക്കും ചെയ്യണം. ഫെറാറി എടുക്കേണ്ടവർ ഗൈസ് എല്ലാവർക്കും ഷെയർ ചെയ്യണം ഗൈസ്. ഫെറാറിന്ന് കമൻറ്റും ചെയ്യേണ്ടതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അടുത്ത നല്ല വീഡിയോ കാണും. അതേക്കും ബൈ.